ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജത്യ. മാതാജി വന്നില്ലേ? വന്നിട്ടില്ല മാതാജി, വന്നിട്ടില്ല. കുമുദ മാതാജി വന്നില്ലേ? ഇല്ല, രണ്ടുപേരെയും കണ്ടില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീപാദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം. മാതാജി മ്യൂട്ട് ആയിപ്പോയി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാരും വീഡിയോ ഓൺ ചെയ്യണേ. ഹരേ കൃഷ്ണ.
നമ്മൾ ഇന്നലെ ചതുർവിധ ഭജന്തേ മാം ജനാസുഹൃദിനോ അർജുന അർത്ഥോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരദർഷഭ 4 തരത്തില് ഭഗവാനെ കീർത്തിക്കുന്നവരുണ്ട്. അത് അവരാരൊക്കെയാണ് ഇന്നലെ പറഞ്ഞതാണ് നമ്മള്. ചതുർവിധ അത് പറഞ്ഞു. 4 തരത്തില്. ദുഃഖിതർ, ധനകാംക്ഷി, ആ ധനകാംക്ഷി, ജിജ്ഞാസു, മൂഢൻ, ജ്ഞാനി. ജ്ഞാനി 4 തരത്തില്. ആർത്തോ, അർത്ഥാർത്ഥി, ജിജ്ഞാസു. ജ്ഞാനി, ജിജ്ഞാസു 4 തരത്തില് ഭഗവാനെ പ്രാപിക്കുന്നവരുണ്ട്. അവരാണ് ആർത്തോ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, അല്ലെ? പിന്നെ ജ്ഞാനി. അതില് ആരോടാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം? ജ്ഞാനിയോട്. ജ്ഞാനിയോടാണ് കൂടുതൽ ഇഷ്ടം. അതായത് ഭഗവാനെ അറിയാൻ നടക്കുന്നവരാണ്. ഇവിടെ നോക്കുക, 4 തരത്തിലുള്ളത്. ആർത്തോയിൽ പെട്ടതാണ് നമ്മുടെ ഇന്ദ്രദ്യുമ്നൻ ആയിരുന്നു. ഈ ആന പണ്ടൊരു രാജാവായിരുന്നു, അല്ലെ? വിഷ്ണു ഭക്തനായിരുന്നു. അങ്ങനെ വാർദ്ധക്യം വന്നപ്പോള് രാജ്യഭാരമൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം മലയപർവ്വതത്തില് തപസ് ചെയ്യാൻ പോയി. ആനയല്ല കേട്ടോ, രാജാവ്. ആനയുടെ മുൻകാല പൂർവജന്മത്തില് രാജാവായിരുന്നു. ആ രാജാവിന്റെ പേരാണ് ഇന്ദ്രദ്യുമ്നൻ. അദ്ദേഹം മലയപർവ്വതത്തില് തപസ് ചെയ്യാൻ പോയി. അങ്ങനെ ധ്യാനത്തില് മുഴുകിയിരിക്കുന്ന സമയത്താണ് അഗസ്ത്യമുനി അങ്ങോട്ട് വന്നു. അപ്പൊ ഈ മുനിമാരൊക്കെ വരുമ്പോ നമ്മൾ എന്തായാലും എഴുന്നേറ്റ് ബഹുമാന സൂചകമായി അവരെ ആദരിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ ധ്യാനത്തിൽ മുഴുകിയിരുന്ന രാജാവ് അത് ശ്രദ്ധിച്ചില്ല. അപ്പോഴെന്തായി, മുനിമാർക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരും. അവര് ശപിച്ചു. എന്ത്? നീയൊരു ആനയായി തീരട്ടെ എന്ന് ശപിച്ചു. അപ്പൊ രാജാവ് കുറെ മാപ്പൊക്കെ അപേക്ഷിച്ചു. ശാപം കേട്ടപ്പോഴാണ് ധ്യാനത്തിൽ നിന്ന് എഴുന്നേറ്റത്. അങ്ങനെ മാപ്പ് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കുറെ കാലം കഴിയുമ്പോ വിഷ്ണു തന്നെ വന്ന് നിനക്ക് ശാപമോക്ഷം തരും. നീ എന്തായാലും എൻ്റെ ശാപം തിരിച്ചെടുക്കാൻ പറ്റില്ല. നിനക്ക് ശാപമോക്ഷം തരാൻ വിഷ്ണു തന്നെ വാഹനത്തില് വന്ന് ശാപമോക്ഷം തരും എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് അടുത്ത ജന്മം ഒരു ആനയുടെ രൂപമുണ്ടു. അതാണ് ഗജേന്ദ്രൻ. പക്ഷെ അപ്പോഴും ആനകളുടെ രാജാവായിരുന്നു ഗജേന്ദ്രൻ. അപ്പൊ ശ്രീകുട പർവ്വതത്തില് ഒരു വലിയ തടാകത്തില് ആണ് കുറേ പിടിയാനുകളുമായി ഇങ്ങനെ കളിച്ച് ഉല്ലസിക്കാൻ വേണ്ടി അവിടെ എത്തി. എല്ലാവരുടെയും നേതാവായിരുന്നു മൂപ്പര്. അങ്ങനെ കുറേ അധികം പിടിയാനകളുമായി ശ്രീകുട പർവ്വതത്തിൽ വന്ന് അവിടെ നല്ല പൊയ്ക അതില് കളിച്ചുല്ലസിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പൊ ആ തടാകത്തില് വേറെ ഒരു ശാപം കിട്ടിയ ആളും കൂടി താമസിച്ചിരുന്നു. അതാരായിരുന്നു? നമ്മള് ഒരു മുതലി ഉണ്ടായിരുന്നു. ആ മുതലി ആരായിരുന്നു? ദേവലൻ എന്ന മുനി ആയിരുന്നു. അപ്പൊ തപസ് ചെയ്ത് വന്നിട്ട് കുഹു എന്ന ഗന്ധർവൻ ആ ദേവലനെ കാലിൽ പിടിച്ചു വലിച്ചു. അപ്പൊ ആ മുനിക്ക് ദേഷ്യം വന്നിട്ട് ഈ ഗന്ധർവനെ എന്ത് ചെയ്തു? ശപിച്ചു. നീ കാലിൽ പിടിച്ചു വലിച്ചതുകൊണ്ട് നീ ഒരു മുതലയായി തീരട്ടെ എന്ന് പറഞ്ഞ് ശാപം കൊടുത്തു. അങ്ങനെ ആ തടാകത്തിൽ തന്നെ ഈ ഹുഹു എന്ന ഗന്ധർവനും മുതലയുടെ രൂപത്തിൽ അവിടെ താമസിച്ചിരുന്നു. അങ്ങനെ കുറേ സമയം അവര് ആനകളെ പിടിയാനകളുമായി സന്തോഷത്തോടെ കളിച്ചും വെള്ളം കുടിച്ചും മതിച്ചും അവിടെയുള്ള താമര പൊയ്കളൊക്കെ പറിച്ചെറിഞ്ഞ് അങ്ങനെ കുറേ നേരം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ പെട്ടെന്ന് എന്തായി, ആ തടാകത്തില് കളിച്ചുകൊണ്ടിരിക്കലേ ഗജേന്ദ്രൻ തോന്നി തന്റെ കാലിൽ എന്തോ പിടിച്ച് വലിക്കണ പോലെ തോന്നി. അപ്പൊ നോക്കിയപ്പോ ഒരു മുതലയുടെ പല്ലാണ് തന്റെ കാലിൽ കോർത്ത് വലിച്ചുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ കുറെ തനിക്ക് പറ്റും എന്നുള്ള മട്ടില് കുറേയൊക്കെ ശ്രമിച്ചു നോക്കി, പിടിച്ച് കരയ്ക്ക് കയറാൻ വേണ്ടി നോക്കി. പക്ഷെ ശ്രമിക്കും തോറും കൂടുതൽ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ മറ്റ് പിടിയാനകളും രക്ഷിക്കാൻ നോക്കി. പക്ഷെ വെള്ളത്തിൽ നമ്മുടെ ശക്തി കുറഞ്ഞാണ് വരിക. അപ്പൊ അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അവരവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ രക്ഷിക്കാൻ നോക്കി, ഒന്നും പറ്റില്ല. അവസാനം എന്ത് ചെയ്തു? അവർക്ക് ക്ഷീണവും ഇതൊക്കെ, അവർക്ക് എത്ര വെള്ളത്തിൽ കളിച്ചാലും പൂഴി വാരി എറിഞ്ഞാലും മാത്രമേ അവർക്ക് ഒരു സന്തോഷം കിട്ടുള്ളൂ.
അങ്ങനെ അവര് കുറേ പേര് പോയി പുഴിയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് നോക്കി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ അവരെല്ലാവരും ഗജേന്ദ്രനെ വിട്ട് അവരെല്ലാം കയറിപ്പോയി. പക്ഷെ മുതലയുടെ പിടിമുറുകിക്കൊണ്ടേയിരുന്നു. ആ വേദന കൊണ്ട് പുളഞ്ഞു കിടക്കാണ്. അപ്പൊ ദിവസങ്ങളും മാസങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴെന്നാണ് ആനയ്ക്ക് മനസ്സിലായി ഇനി ആർക്കും തന്നെ രക്ഷിക്കാൻ സാധിക്കില്ല, താനും മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ ജന്മത്തിലെ ആ ഭക്തന്റെ ഓർമ്മ വന്ന്, അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഭഗവാനെ പൂജിച്ചിരുന്ന ആ ഓർമ്മ എത്തി. ഉടനെ ചുറ്റും നോക്കിയപ്പോൾ ഒരു താമര അവിടെ നിൽക്കുന്നതുണ്ട്. ആ താമര എടുത്തുകൊണ്ട് ഭഗവാനെ വിളിച്ചു. ഭഗവാനെ, എന്നെ രക്ഷിക്കൂ, വന്ന് രക്ഷിക്കുക, എനിക്ക് ആരുമില്ലാത്ത അവസ്ഥയാണ്, ഭഗവാനിൽ ഞാൻ പൂർണ്ണമായി ശരണാഗതി പ്രാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആന ഭഗവാനെ വിളിച്ചു. ഭഗവാൻ ഉടനെ ഗരുഡാരൂഢനായി ഭക്തന്റെ ഭക്തൻ തന്നെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഗരുഡന്റെ പുറത്ത് കയറി. ഉടനെ ഭഗവാൻ എത്തി ചക്രായുധം കൊണ്ട് ആദ്യം മുതലയെ കൊന്നു. എന്താ മുതലയെ ആദ്യം കൊല്ലാൻ കാരണം? ആദ്യം ശാപം ആദ്യം ശാപമോക്ഷം കൊടുത്തത് മുതലയ്ക്കാണ്. എന്താണ് കാരണം? ഗജേന്ദ്രനല്ലേ വെടിവെച്ചു കൊടുക്കേണ്ടത് ആദ്യം. മുതലയ്ക്ക് കൊടുക്കാൻ എന്താ കാരണം? മുതലയ്ക്ക് ആദ്യം മുക്തി കൊടുത്തു. എന്താ കാരണം? ചിന്തിക്ക്. ഇതൊക്കെ കഴിഞ്ഞ L1 L2 പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ. ഇതെല്ലാം മരിച്ചെങ്കില് ഗജേന്ദ്രന്റെ കാലിലെ പിടി പിടി മുതല ആനനെ അങ്ങനെ മുക്തി കൊടുത്താല്, ആനനെ കൊന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് മുക്തി കിട്ടൂലേ? ഭഗവാൻ കൊന്നാൽ ഉടനെ ആനയ്ക്ക് മുക്തി കിട്ടും. പിന്നെ അവിടെ വേദനയുടെ പ്രശ്നമില്ലല്ലോ. കാലുമ്മ കടിച്ചാലും ചാവണേന് ഒരു കുഴപ്പമില്ല. അല്ല, ആനയല്ലേ ഭഗവാനെ വിളിച്ചത്, എന്നെ ആനയാണ് രക്ഷിക്കണേ വിളിച്ചത്. ഭഗവാനെ. ആന വിളിച്ചിട്ട് ആനയ്ക്ക് മുക്തി കൊടുക്കണതിന് മുമ്പ് മുതലയ്ക്ക് എന്തുകൊണ്ട് മുക്തി കൊടുത്തു? ഇതാണ് എന്റെ ചോദ്യം. മുതല ആനയെ ഉപദ്രവിച്ചുകൊണ്ടല്ലേ ഭഗവാനെ വിളിച്ചത്, എന്നെ രക്ഷിക്കണേ പറഞ്ഞിട്ട്. അപ്പൊ മുതലേനെ കൊന്നത് കൊണ്ട് അതിന് മുക്തി കൊടുത്തു. മുതലനെ ആര് കൊന്നു? ഭഗവാൻ അതിനെ ഇതാക്കിയില്ലേ? ആണ്. അതാണ് മുതലയെ ആദ്യം കൊന്നു. കൊന്നുന്ന് വെച്ചാ മുക്തി കൊടുത്തു. അപ്പൊ ഗജേന്ദ്രന് എന്തുകൊണ്ട് ആദ്യം മുക്തി കൊടുത്തില്ല? ഇതാണ് ചോദ്യം. ഭഗവാനെ വിളിച്ചത് ഗജേന്ദ്രനാണ്. ഗജേന്ദ്രനാണ് വിളിച്ചത്. അപ്പൊ ഗജേന്ദ്രനല്ലേ ആദ്യം മുക്തി കൊടുക്കേണ്ടത്. മുതലല്ലേ കടിച്ചിരിക്കും. വേദന കുറച്ചിട്ട് വേണോ മുക്തി കൊടുക്കാൻ? ഫുള്ള് വേദന അങ്ങനെ തന്നെ പോകൂലേ മുക്തി കൊടുക്കുമ്പോ? പിന്നെന്തിനാ ആദ്യം ഗജേന്ദ്രന് മുക്തി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മുതലയ്ക്കാണ് ആദ്യം ഭഗവാൻ മുക്തി കൊടുത്തത്? പറയട്ടെ. മുതല കാരണമല്ലേ ഗജേന്ദ്രൻ ഭഗവാനെ വിളിച്ചത്? ആയിരിക്കാം. മുതല കാരണമാണ് എന്ന് വെച്ച് അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടി ഉണ്ട് അവിടെ. അത് പറ. മുൻജന്മത്തില് ഗജേന്ദ്രൻ താമര ഭഗവാന്റെ താമരയൊക്കെ കൊടുത്തത് ആരാണ്? ഗജേന്ദ്രനാണ്. അപ്പൊ ഗജേന്ദ്രനല്ലേ മുക്തി കൊടുക്കേണ്ടതെന്നാണ് എന്റെ ചോദ്യം ആദ്യം. മുക്തി കൊടുക്കണമെങ്കിൽ അത് മരിച്ചാലല്ലേ മുക്തി കൊടുക്കാൻ പറ്റുള്ളൂ. സംഭവിച്ചിട്ടില്ലല്ലോ ആനക്ക്. ആനന് രണ്ടാമത് മുക്തി കൊടുത്തു. ആദ്യം എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് വെച്ചാല് ഒരു ഭക്തന്റെ കാലിൽ പിടിച്ചിരിക്കണതാണ് ആര്? മുതല. നമ്മള് ദാസാനുദാസനായിരിക്കണം. ഭഗവാൻ അതാണ് നോക്കുക. ഭഗവാന്റെ ഭക്തരെ ആരെല്ലാം അവര് സേവ ചെയ്യുന്നുവോ അതാണ് ഭഗവാൻ നോക്കുക.
ഇവിടെ എന്താണ്, ഒരു കാലിൽ പിടിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കണ, ഒരു ഭക്തന്റെ കാലിൽ പിടിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ആദ്യം മുതലയ്ക്ക് മുക്തി കൊടുത്തു. ഒരു ഭക്തനെ സേവ ചെയ്തു. അപ്പോഴാണ് ആ സേവ ചെയ്തപ്പോഴാണ് ഭഗവാനെ വിളിക്കാനുള്ള ഒരു ഇത് ആർക്ക് കിട്ടിയത്? ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ പിടിയാനകളുമായിട്ട് ഭൗതിക സുഖം ആഘോഷിച്ച് ഉന്മത്തനായിട്ട്, ആനകൾക്ക് എപ്പോഴും അതെ, പിടിയാനകളുടെ മേലെ തൊട്ടുരുമി നടക്കലാണ് മത്തനായിട്ടുള്ള ആനകളുടെ സ്വഭാവം. അവർക്ക് ഇപ്പൊ കെണിയിൽ പെടുത്തണം എന്നുണ്ടെങ്കിലും എന്ത് ചെയ്യിക്കും? പിടിയാനകളെ കൊണ്ടുപോയി നിർത്തിയിട്ട് അവരുടെ ഗന്ധം കേൾക്കുമ്പോഴാണ് കൊമ്പനാനകള് ചെല്ലുക. അപ്പൊ അത്രയും ഭൗതികതയില് പിടിയാനകളുമായിട്ട് നടന്നിരുന്ന ഗജേന്ദ്രനെ ഭഗവാനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് ആരാണ്? മുതലയാണ്. ആ കാലിൽ പിടിച്ചു. അപ്പൊ ഒരു ഭക്തന്റെ കാലിൽ പിടിച്ചത് കൊണ്ട് ആ കാലിൽ പിടിച്ച എന്താണ് മുതലയ്ക്ക് ആദ്യം മുക്തി കൊടുത്തു. അതിനുശേഷമാണ് ഗജേന്ദ്രന് മുക്തി കൊടുത്തത്. ഇനി അടുത്ത ചിത്രം എന്തിനെ കുറിച്ചുള്ളതാണ്? വസ്ത്രാക്ഷേപം. ദ്രൗപദി അല്ലെ? ദ്രൗപദിക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു ആ സമയത്ത്. 5 പേരും ഒന്നിനൊന്ന് മികച്ച യോദ്ധാക്കളും, എല്ലാത്തിലും ഇന്ദ്രലോകത്ത് ദേവേന്ദ്രന്റെ അടുത്ത് വരെ പോയി യുദ്ധം ചെയ്ത് മിടുക്കനായിട്ട് വന്നിട്ടുള്ളതാണ് അർജുനൻ. അങ്ങനെ എല്ലാ തികഞ്ഞ 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ആ സമയത്താണ് ദുശാസനൻ കൗരവ സഭയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം ചെയ്യണം. നഗ്നയായി കാണാനായിട്ട് തന്നെ ദുശാസനൻ അത്രയും സന്തോഷത്തോടു കൂടി സാരി അഴിക്കാണ് ചെയ്യണം. ആദ്യം എന്ത് ചെയ്തു? എന്നെ ആര് രക്ഷിക്കും? ആരാ ഓൺ ചെയ്ത് ചെയ്യണ? മ്യൂട്ട് ചെയ്ത് വയ്ക്കാം. എന്ത് വിചാരിച്ചു? ദ്രൗപദി വിചാരിച്ചോ എൻ്റെ ഭർത്താക്കന്മാരുണ്ട് എന്നെ രക്ഷിക്കാന്ന് വിചാരിച്ച്. അതിനു മുമ്പ് എന്താണ്, മുത്തച്ഛനും ഗുരുവും ഒക്കെ ഉണ്ട്. അവരെല്ലാവരും തന്നെ ഈ ദുശാസനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്ന് കരുതി ആരും സഹായിക്കാനുണ്ടായില്ല. അവസാനം ഭർത്താക്കന്മാരുണ്ടാവും വിചാരിച്ച അവരും ഉണ്ടായില്ല. അവസാനം സ്വന്തം ബലം കൊണ്ട് ഒരു കൈ കൊണ്ട് മാറിൽ തുണി അടക്കി പിടിച്ചുകൊണ്ട് മറ്റേ കൈ കൊണ്ട് കൃഷ്ണനെ വിളിച്ചു. പക്ഷേ അവസാനം എന്ത് മനസ്സിലാക്കി? എന്നെ കൊണ്ടും പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോള് എന്ത് ചെയ്തു? 2 കൈയും വിട്ടിട്ട് ഭഗവാനെ വിളിച്ചപ്പോൾ ഭഗവാൻ ഉടനെ എത്തി. തിരിയുന്നതിനനുസരിച്ച് മറുവശത്ത് കൂടി ചേല ചുറ്റിക്കൊണ്ടേയിരുന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ വിളിക്കേണ്ടത് എന്ന് കാണിക്കുന്നതാണ് എന്ത്? നമ്മൾ ശരണാഗതിയാണ് പ്രാപിക്കേണ്ടത്. ഭഗവാനല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല എന്നുള്ളൊരവസ്ഥയിൽ ഒരാൾക്കും നമ്മളെ രക്ഷിക്കാൻ സാധിക്കില്ല. നമ്മൾ പല ജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളും ഇതെല്ലാം നമ്മൾ വിചാരിക്കുക നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ അച്ഛനും അമ്മയും രക്ഷിക്കാനുണ്ടാവും, എല്ലാ കാര്യത്തിനും അവരെല്ലാം കൂട്ടുണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷെ നമ്മളുടെ അത്യാവശ്യ സമയത്ത് ഒരാളും ഉണ്ടാവില്ല. ആരുണ്ടാവുള്ളൂ? നമ്മുടെ കൂടെയുള്ള പരമാത്മാവിന് മാത്രമേ നമ്മളെ എങ്ങനെയാണ് രക്ഷിക്കേണ്ടതെന്ന് അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ എന്ത് വേണം? എപ്പോഴും നമ്മള് ഈ ഒരു സുഹൃത്തിന്, ഏത് സുഹൃത്ത്? ഭഗവാനെ കൂട്ടുപിടിക്കുക. നമ്മളുടെ പല ജന്മങ്ങളിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ആർക്ക് മാത്രമേ അറിയുള്ളൂ? ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഭഗവാനെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മൾ നടക്കുക. അതിൻ്റെ ഉദാഹരണമാണ് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം. ഇനി അടുത്തത് ഏതാ? അടുത്ത ചിത്രം എന്തിനെ കുറിച്ചുള്ളതാ? അതായത് അല്ല, ഇത് ഗർഭവതിയാണ്. ഫുള്ളായിട്ട് ഗർഭിണി ആയിട്ടിരിക്കുന്നതാണ്. ആരൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കുന്നവര് മാത്രം. ഭക്തിശാസ്ത്ര ക്ലാസ്സിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഈ 1 മണിക്കൂർ ഇവിടെ ആയിരിക്കണം. അല്ലാത്തവര് ഇത് ഓഫ് ചെയ്ത് വെച്ച് പൊയ്ക്കോളൂ, കുഴപ്പമൊന്നുമില്ല. ഫുള്ള് ഈ 1 മണിക്കൂർ എന്ന് വെച്ചാൽ ഇത്രയും പ്രാധാന്യമാണ് നമ്മുടെ ഭക്തിശാസ്ത്ര ക്ലാസ്. അപ്പൊ അതുകൊണ്ട് മ്യൂട്ട് ചെയ്ത് വെക്കണം, ഇതിൽ ശ്രദ്ധിക്കണം, എല്ലാരും വീഡിയോ ഓൺ ചെയ്ത് വെക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തരണം.
ഇവിടെ ശുഗബ്രഹ്മർഷി വ്യാസഭഗവാന്റെ ഭാര്യയാണ്. അതവിടെ പൂർണ്ണ ഗർഭിണിയായിട്ട് 16 വർഷം ശരിക്കും ഒരു കുട്ടി ഗർഭിണി ആയിരിക്കുമ്പോ ഒരു ഭാര്യ അല്ലെ അമ്മ ആയിരിക്കുമ്പോള് 9 മാസം കഴിഞ്ഞ് ഒരു 15 ദിവസം അല്ലെ 2 ആഴ്ച കഴിയുമ്പോ പ്രസവിക്കും. ഇത് 16 വർഷം കഴിഞ്ഞിട്ടും കുട്ടി പുറത്തേക്ക് വരുന്നില്ല. എന്താ കാരണം? പുറത്ത് വന്നാല് മായയിൽ അകപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് വരാൻ കൂട്ടാക്കാതെ അകത്തിരിക്കണം മൂപ്പര്. എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഭാഗവതം ഫുള്ള് കേട്ട് നാരദ മഹർഷിയിൽ നിന്നോ അല്ലെ വ്യാസഭഗവാനിൽ നിന്നൊക്കെ കേട്ടു. അത് കഴിഞ്ഞിട്ട് പുറത്ത് വന്നാല് ഭഗവാന്റെ മായയിൽ അകപ്പെടുന്ന് പറഞ്ഞ് പുറത്ത് വരാതിരിക്കാണ്. അവസാനം വ്യാസദേവൻ ഭഗവാനെ വിളിച്ചു വരുത്തി. ഹരേ കൃഷ്ണ. തങ്കം മാതാജിയാണോ മ്യൂട്ട് ചെയ്ത് വെച്ചേ? മ്യൂട്ട് ചെയ്ത് വെക്കേ. അവിടെ റേഡിയോയുടെ ശബ്ദം എന്തൊക്കെയോ കേൾക്കണം മാതാജി, ടിവിയുടെ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്, വ്യാസൻ ഭഗവാനെ വിളിച്ചു. ഭഗവാനെ, എൻ്റെ ഭാര്യയുടെ ബുദ്ധിമുട്ടൊന്ന് തീർത്തു കൊടുക്കണേ. 16 വർഷമായിട്ട് ഒരു കുട്ടീനെ പൂർണ്ണ ഗർഭിണിയായിട്ട് ഇങ്ങനെ നടക്കണ. വാത്തിക എന്നാണ് ശുഗബ്രഹ്മർഷിയുടെ അമ്മയുടെ പേര്. അങ്ങനെ ഭഗവാൻ ഇവിടെ വന്നിട്ട് ഉറപ്പ് കൊടുക്കുകയാണ്, നീ പുറത്തു വന്നോളൂ, ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്യുന്നു, നീ ഒരിക്കലും മായയിൽ അകപ്പെടില്ല എന്ന് വാഗ്ദാനം കൊടുത്തപ്പോഴാണ് ശുഗബ്രഹ്മർഷി പുറത്തു വരുന്നത്. എന്നിട്ടാണ് നേരെ അച്ഛൻ വിളിച്ചിട്ടൊന്നും നിൽക്കാതെ നേരെ നടന്നു പോണത്. ഇവിടെ അടുത്ത ചിത്രം ഏതാ? അടുത്ത ചിത്രം പരീക്ഷിത മഹാരാജാവിന് ശുഗബ്രഹ്മർഷി, ഇതാണ് ശുഗബ്രഹ്മർഷി, പരീക്ഷിത മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യണത്. ശ്രവണം, കീർത്തനം. അപ്പൊ ശുഗബ്രഹ്മർഷി ഫുള്ളായിട്ട് ഭാഗവതം പരീക്ഷിത മഹാരാജാന് പറഞ്ഞു കൊടുക്കണ. മറ്റ് ഋഷിമാര് അവരൊക്കെ അത് കേട്ടുകൊണ്ടിരിക്കണം. ഇവിടെ ഇത് ചിത്രമാണത് ഒരു കുട്ടിയുടെ. ഏതാ കുട്ടി? ധ്രുവന്റെ അല്ലേ മാതാജി? അതെ, ധ്രുവന്റെ അതാണ്. അതായത് ധ്രുവ മഹാരാജാവ്, അത് അർത്ഥാർത്ഥി. ഇതേവരെ നമ്മൾ പറഞ്ഞത് ആർത്തോ ദുഃഖിതൻ. ഇവിടെ ഗജേന്ദ്രനും പാഞ്ചാലി, അതേപോലെ ഇവിടെ വ്യാസൻ ഒക്കെ ആർത്തോ ദുഃഖിതനായിട്ടാണ് ഭഗവാനെ വിളിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ അർത്ഥാർത്ഥി. എന്താണ്? ധ്രുവ മഹാരാജാവ് എന്ത് ചെയ്തു? ഉത്താനപാദൻ എന്നാണ് ധ്രുവ മഹാരാജാവിന്റെ അച്ഛൻ. ഉത്താനപാദന് 2 ഭാര്യമാരുണ്ടായിരുന്നു, സുരുചിയും സുനീതി ഉണ്ടായിരുന്നു. അങ്ങനെ സുരുചിയുടെ മോനാണ് ഉത്തമൻ, സുനീതിയുടെയാണ് ധ്രുവൻ. അപ്പൊ ഉത്തമൻ അച്ഛന്റെ മടിയിൽ. അപ്പൊ സുരുചിയോടായിരുന്നു ഉത്താനപാദന് കൂടുതൽ സ്നേഹം. അപ്പൊ മടിയിലിരിക്കണപ്പോ കൊച്ചുകുട്ടി നല്ല നിലയ്ക്ക് 5 വയസ്സായിട്ടുള്ള കുട്ടി ധ്രുവനും അച്ഛന്റെ മടിയിലിരിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, നിനക്ക് അച്ഛന്റെ മടിയിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ വയറ്റിൽ പിറക്കണമായിരുന്നു, അല്ലാതെ നിനക്ക് ഇരിക്കാൻ പറ്റില്ല. സുനീതിയുടെ വയറ്റിൽ പിറന്നതുകൊണ്ട് നിനക്ക് അച്ഛന്റെ മടിയിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല. അങ്ങനെയാണെങ്കിൽ നീ ഭഗവാനോട് പോയി പ്രാർത്ഥിച്ചിട്ട് അടുത്ത ജന്മം എൻ്റെ വയറ്റിൽ പിറന്നിട്ട് നിനക്ക് അച്ഛൻ്റെ മടിയിലിരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് കുട്ടീനെ കളിയാക്കി. അപ്പൊ കുട്ടി ചെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ എന്ത് പറഞ്ഞു? ശരിയാണ് ചിറ്റമ്മ പറഞ്ഞത് ശരിയാണ്, നീ പോയി ഭഗവാനോട് പ്രാർത്ഥിക്ക്, അല്ലാണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവനോടനെ ഭഗവാനെ അന്വേഷിച്ച് പോവണം. ഭഗവാനെ അന്വേഷിച്ച് പോയിട്ട് ഭഗവാനെ കണ്ടേ അടങ്ങുള്ളൂ എന്ന് ഉള്ള വാശിയില് ഭഗവാനോട് ചോദിക്കാൻ വേണ്ടി. അതായത് ഈ ഉത്താനപാദനും അതേപോലെ എല്ലാവരേക്കാളും ധനം കിട്ടിയിട്ട് വേണം, രാജാവായിട്ട് വേണം എനിക്ക് ഇതുപോലെ അച്ഛനെ തോൽപ്പിക്കാൻ എന്നുള്ളൊരു ചിന്തയില് ആണ് വരിക. ധനം കിട്ടണം എന്നുള്ളത്, അതായത് ധനത്തിന് വേണ്ടി അർത്ഥാർത്ഥി ആയിട്ടാണ് ധ്രുവൻ വരുന്നത്. അങ്ങനെ ധ്രുവൻ ഭഗവാന്. അപ്പൊ നാരദര് വന്ന് പറയും, നീ കൊച്ചുകുട്ടിയാണ്, നീ ഇതിനൊന്നും നടക്കാനായിട്ടുള്ളതൊന്നും
ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോന്നു ഈ വീട്ടിൽ. ഇത് പറഞ്ഞില്ല. അങ്ങനെ ആ ദൃഢനിശ്ചയത്തിന് മുന്നിൽ എല്ലാവരും തോറ്റു. അവസാനം ഉണക്കയില ഭക്ഷിച്ചു തുടങ്ങി, വെള്ളം പോലും കുടിക്കാണ്ട്. അങ്ങനെ അവസാനം ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ് ചെല്ലണം. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോ കുട്ടിക്ക് സംസാരിക്കാനുള്ളത് പോലും ഇല്ല. അപ്പൊ ഭഗവാനൊന്ന് കവിളത്ത് തലോടിയപ്പോള് എല്ലാ കാര്യങ്ങളും പറയും. അപ്പൊ പറയും, ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോ ഇതൊന്നും വേണ്ട, എനിക്ക് വേറൊന്നും വേണ്ട, ധനവും വേണ്ട, ഒന്നും വേണ്ട എന്നുള്ള ഒരു അവസ്ഥയിൽ വരും. ഇത്രയും ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ വല്ലതും വേണോ? അങ്ങനെ ഭഗവാൻ അവന് എല്ലാ സൗഭാഗ്യങ്ങളും നണ്ടിയിട്ട് പറഞ്ഞയക്കണം. അപ്പോഴത്തേനും നാരദ മഹർഷി ചെന്ന് ഉത്താനപാദനാണെങ്കിൽ അവൻ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമായി. അങ്ങനെ സ്വന്തം കുറ്റം മനസ്സിലാക്കി. എന്നിട്ട് മകനെ അന്വേഷിച്ച് വരുമ്പോൾ നാരദൻ ചെന്ന് പറയും, അവൻ അച്ഛനെ ഭഗവാനെ കണ്ടിട്ട് തന്നെ തിരിച്ചു വരും, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തിരിച്ചു വന്നാണ് ധ്രുവന് ധ്രുവലോകം തന്നെ കൊടുത്തു ഭഗവാൻ. അപ്പൊ നമ്മൾ എന്ത് വേണം? ശരണാഗതി പ്രാപിക്കണം. ഭഗവാനില് ഉറച്ച വിശ്വാസത്തോടുകൂടി ഭഗവാൻ വരും, എന്നെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാവണം. ഇവിടെ ഇത് സുഗ്രീവ സഖ്യല്ലേ മാതാജി? സുഗ്രീവ സഖ്യം, അതായത് ഹനുമാൻ ചെന്ന് സുഗ്രീവനുമാനെയും കൊണ്ടുവന്നിട്ട് യുദ്ധത്തിൽ സഹായിക്കാം എന്നുള്ളൊരു സഖ്യം ചെയ്യാണ്. ബാലിനെ കൊന്നിട്ട് സുഗ്രീവന് രാജ്യം കൊടുക്കാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വാഗ്ദാനം ചെയ്തുകൊണ്ട് സഖ്യം ചെയ്യണം അവിടെ. ഇത് നൈമിഷാരണ്യത്തില് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭാഗവതം ചർച്ച ചെയ്യണം. ഇവിടെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുമ്പോൾ സൂത ഗോസ്വാമി അവിടെ ഇരുന്ന് ഭാഗവതം കേട്ടിരുന്നു. ആ സൂത ഗോസ്വാമി വന്ന് നൈമിഷാരണ്യത്തിലെ മറ്റ് ഋഷിമാർക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കണു. അതാണ് ജ്ഞാനി. ഇവിടെ ജ്ഞാനി ഇത് എന്താണ്? ഇത് രണ്ടും അർത്ഥാർത്ഥി. രാജ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് സുഗ്രീവൻ ഭഗവാനെ പ്രാർത്ഥിച്ചത്. അങ്ങനെ ഓരോന്നിനുള്ള ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഇന്നലെ നമ്മൾ എവിടെയാണ് നിർത്തിയത്? 5-ാമത്തെ ശ്ലോകം അല്ലെ? അല്ല, 5-ാമത്തെ അല്ലല്ലോ. 8 മുതൽ 11 വരെ പറഞ്ഞിട്ടുണ്ട്. 17 അല്ലെ? 17. 17-ാമത്തെ അധ്യായത്തില് 17-ാമത്തെ ശ്ലോകം. 5 കൂട്ടിയാ? 14 കാണാതെ പഠിക്കാനുള്ളത് ആരെങ്കിലും കാണാതെ പഠിച്ചോ? ഏതായിരുന്നു ആ ശ്ലോകം? ഓർമ്മയുണ്ടോ? ദേവി ഹേഷ്വാഗുണമയി ദേവി പഠിച്ചു മാതാജി. ദേവി ഹേഷ്യ ഗുണമയി മയമായ മമ മായാ ദുരത്യയ മാമേവ യേ പ്രപദ്യന്തെ മായാമേവാം തരന്തിതേ. ഹരേ കൃഷ്ണ. വിമല മാതാജി ആള് ഫാസ്റ്റ് ആണ്. ഹരേ കൃഷ്ണ. ദേവി ഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവ യേ പ്രപദ്യന്തെ മായാമേതാം തരന്തിതേ. ഒന്നും കൂടി ഡെയിലി നോക്കുക. അപ്പൊ വിവർത്തനം അടക്കം പഠിച്ച് മീനിങ് അടക്കം അർത്ഥം പഠിക്കുക, വിവർത്തനം പഠിക്കുക. എല്ലാരും പഠിച്ചിരിക്കണുണ്ടോ? വിമല മാതാജിനെ തോൽപ്പിക്കണം എല്ലാരും, ബാക്കിയുള്ളവര്. ഇനി അടുത്തത് വേറെ ഉള്ളവര് ചെല്ലണം. ഉഷകുമാരി മാതാജി ഒന്ന് ശ്രമിക്കണേ. അതുപോലെ രാധ മാതാജി. എല്ലാരും വീഡിയോയിൽ കാണുന്നവരെയാണ് ഞാൻ പറയുന്നത്. എല്ലാരും പഠിക്കണം. കഴിഞ്ഞ മറന്നു പോവുക പരീക്ഷ മാതാജി. നോക്കുന്നുണ്ട്, മറന്നു പോവുക മാതാജി. അത് കിട്ടും. 16 നമ്മൾ പറഞ്ഞു. ചതുർവിധം അജന്തേമാം അത് പഠിച്ചതാണ്. 17 അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. 5, 7, 14. ഇന്നലെ കയറാൻ പറ്റിയില്ല മാതാജി ക്ലാസ്സില്. എന്ത് പറ്റി? രാജേശ്വരി മാതാജിയാണോ? അതെ മാതാജി. എന്ത് പറ്റി? ഒറ്റ പറ്റിയില്ല, ക്ലാസ് കുറച്ച് മുടങ്ങാൻ പാടില്ല. മുടങ്ങിയാല് പോയി കാര്യം. ഇന്നലെ എനിക്ക് കയറാൻ പറ്റിയില്ല മാതാജി. വീട്ടില് കുറച്ച് ഇതുണ്ടായിരുന്നു. ദുഃഖിതർ ജ്ഞാനി ജിജ്ഞാസു ധനകാംക്ഷ. അപ്പൊ വീഡിയോ നോക്കിയിട്ട് യൂട്യൂബിൽ നോക്കിയിട്ട് അത് പഠിച്ചോളണം കേട്ടോ മാതാജി. ഹരികൃഷ്ണ. നോട്ടൊക്കെ എഴുതിയെടുത്തോളണം. ഇതിന്റെ ഒക്കെ നോട്ടുകൾ ഇതില് ഉണ്ട്, എല്ലാ കാര്യങ്ങളും. അതൊക്കെ നോട്ട് ചെയ്തേ. ദുഃഖിതർ, ജ്ഞാനി, ജിജ്ഞാസു, ധനകാംക്ഷി,
ഭക്തിയുത പരമസത്യത്തെക്കുറിച്ച് അറിവുള്ളവരും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ് ജ്ഞാനി. അതുകൊണ്ടാണ് ഭഗവാന് ജ്ഞാനികളോട് താല്പര്യം കൂടുതല്. ഇനി അടുത്തത് കഴിഞ്ഞ 17 പ്രാവശ്യം എഴുതിയ പോലെ എല്ലാം എഴുതണ്ടേ മാതാജി? ഹരികൃഷ്ണ. കഴിഞ്ഞ പ്രാവശ്യം ശ്ലോകങ്ങളൊക്കെ എഴുതിയ പോലെ എഴുതണ്ടേ ശ്ലോകത്തില് കാണാതെയുള്ള കാണാതെ പഠിക്കേണ്ടതല്ല, അതും എഴുതണം കേട്ടോ. അതേപോലെ ഈ സ്ലൈഡുകളും നോക്കിയിട്ട് അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാല് അതിൽ നിറയെ പോയിന്റ്സ് ഉണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കിട്ടും. അപ്പം മറ്റേ അഡ്മിൻ മാതാജിയോട് പറഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എല്ലാവരും എടുത്ത് എല്ലാവരും ഗ്രൂപ്പിൽ ചെയ്യുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മൾ ഒരു ദൃഢനിശ്ചയം വേണം, പഠിക്കണം, കിട്ടണം, എല്ലാ ദിവസത്തെയും കാര്യങ്ങൾ അന്നാന്ന് തന്നെ പഠിക്കും എന്നുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ പറയും ടീച്ചേഴ്സ് മാതാജി ശരിക്കും എടുക്കാത്തതുകൊണ്ടാണ് എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ പറയണം, സ്പീഡ് കൂടണമെങ്കിലും പറയണം. നിങ്ങൾ വേഗം വേഗം അത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെക്കുക. ഇനി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എടുത്തോരെ നിന്ന് മേടിക്കുക. അങ്ങനെ മാതാജിയും ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോഹി ജ്ഞാനിനോത്യർഹം അഹം സാച മമ പ്രിയ. എന്താണ്? തേഷാം അവരിൽ വെച്ച്, എല്ലാവരിലും വെച്ച് എനിക്കിഷ്ടം ജ്ഞാനിയോടാണ്. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുത സേവന നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും പ്രിയപ്പെട്ടതാണ്. ദുഃഖിതർ ജിജ്ഞാസു ധാനാർത്ഥി ജ്ഞാനി. അത് അവര് ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്ന് മോചിതരായാല് അവർക്ക് ശുദ്ധ ഭക്തരാവാൻ സാധിക്കും. അതുകൊണ്ടാണ് ജ്ഞാനിയോട് കൂടുതൽ താല്പര്യം. ഇനി 18. ഹരികൃഷ്ണ. ഉദാര സർവ ഏവൈദേ ജ്ഞാനി ത്വാത്മൈവ മേ മതം ആസ്ഥിത സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. 4 തരത്തിലുള്ള ഭക്തിയുള്ളവരൊക്കെ മഹാത്മാക്കൾ തന്നെയാണ്. എന്നാൽ ആരാണോ എൻ്റെ തത്വത്തെ ഗ്രഹിക്കുന്നത്, ശരിക്കും മനസ്സിലാക്കി പഠിച്ച് ഗ്രഹിക്കുന്നത്, അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. ശരിക്കും കൂടുതൽ ഇഷ്ടം അവരോടാണ്. അയാൾ എൻ്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക. അയാൾ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തെ നിശ്ചയമായും എത്തിച്ചേരും. അപ്പൊ ജ്ഞാനം സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരില്ല. അവരോട് എല്ലാവരോടും ഭഗവാന് താല്പര്യം തന്നെയാണ്. പക്ഷേ ഭഗവാന്റെ ഭക്തിപരമായ സേവനത്തില് നിരതരാകുമ്പോൾ അവര് വീണ്ടും ഭക്തിയിലേക്ക് തിരിച്ചു വരും. ഈ ധനവും ഒന്നുമല്ല പ്രധാനം എന്നുള്ള ഒരു ചിന്ത അവർക്ക് വരും. അപ്പൊ പൂർണ്ണജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം മദന്യത്തേന ജാനന്ദീനാഹം തേഭ്യോപനാമഭി. ഭക്തന്മാർ എൻ്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു. ഭക്തന്മാരുടെ സ്ഥാനം ഭഗവാന്റെ ഹൃദയത്തിലാണ്. ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളെ, ഭക്തന്റെ ഹൃദയത്തിൽ എപ്പോഴും പരാതമാതാജി എന്തോ പറഞ്ഞപ്പോൾ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. അതായത് ഭഗവാനെ കുറിച്ചപ്പോൾ അത്രയും ഓർത്ത് ആണ് ആ മനസ്സ് ഇത് ചെയ്തത്. അപ്പം അതുപോലെ ഭക്തന്മാർ ഹൃദയത്തിൽ സദാ വാഴുന്നു. അപ്പൊ എപ്പോഴും ഭഗവാനും നമ്മുടെ ഹൃദയത്തിൽ പരമ്പൊരുളായിട്ട് പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനുണ്ട്, എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ശുദ്ധഭക്തന്മാരും തമ്മിൽ ആന്തരമായൊരു ഗാഠ ബന്ധമുണ്ട്. ശുദ്ധഭക്തന്മാർ സമ്പൂർണ്ണ ജ്ഞാനത്തോടെ എന്നോട് ആത്മീയമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തന്മൂലം അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അതാണ് 18ാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെയാണ്, പക്ഷെ ജ്ഞാനി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇനി അടുത്തത് കാണാതെ പഠിക്കാനുള്ള ശ്ലോകമാണ്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രബദ്ധ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. കുറെ ജന്മങ്ങൾ കഴിയുമ്പോൾ ജ്ഞാനിയായിട്ടുള്ള ആൾക്ക് എന്ത് മനസ്സിലാവും? ഭഗവാനാണ് എല്ലാറ്റിലും
വലുത്, ഭഗവാൻ മാത്രമുള്ളൂ എന്നുള്ളത്. ബഹൂനാം ജന്മനാമന്തേ, അനേകം ജനന മരണങ്ങൾക്ക് ശേഷം. നമ്മളിപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പേ ഇതിലേക്ക് വെച്ചിട്ടുള്ളൂ. നമ്മൾ ഭഗവാന്റെ ഈ ഭഗവത്ഗീത വാണി പഠിക്കുക എന്ന് വെച്ചാൽ ഭഗവാനിലേക്ക് ഒന്നടുക്കാനായിട്ടുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പ്. ഒരു സ്റ്റെപ്പ് വെച്ചാൽ ഭഗവാൻ 10 സ്റ്റെപ്പ് ഇങ്ങോട്ട് നമ്മുടെ ഇരത്തേക്ക് വരും. അപ്പൊ അത് കഴിയുമ്പോ പ്രഭു ഹരേ കൃഷ്ണ, സംശയം ഉണ്ടാ? ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി, അത് രാധ മാതാജിയുടെ മ്യൂട്ട് അല്ലാതെന്ന് വന്നതാണ് ഫോൺ. ഹരേ കൃഷ്ണ. രാധമാതാജി എല്ലാരും മ്യൂട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കള് വളരെ വിരളമാണ്. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ ഒരേ സേവകളും അവരെ സന്തോഷവും ഇതൊക്കെ ഭഗവാൻ കണ്ടുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഉള്ളിലുണ്ട്, പുറത്തുണ്ട്, എല്ലായിടത്തും ഭഗവാനുണ്ട്. നമ്മൾക്ക് കാണാനായിട്ടുള്ള കണ്ണുകൾ നമ്മൾക്കില്ല, നമ്മുടെ മാംസചക്ഷുഷാണ്. അതിനുള്ളിലുള്ള ഒരു കണ്ണുകൊണ്ട് മാത്രം നമുക്ക്. പക്ഷേ പരമാത്മാവായിട്ട് നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഭഗവാൻ ഒരു സിഗ്നൽ തരുന്നുണ്ട്, ഇന്നതൊക്കെ ചെയ്യണം, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ പെട്ടെന്ന് മനസ്സിലാവും, തോന്നും അയ്യോ ഞാൻ ഓർത്തുള്ളൂ അങ്ങനെ അതൊന്ന് ചെയ്യണം എന്ന് ഓർത്തുള്ളൂ. പക്ഷെ നമ്മൾ ഭഗവാന്റെ വാക്ക് നമ്മൾ കേൾക്കില്ല, അതിനുള്ള ബോധമൊന്നും നമുക്ക് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പക്ഷേ കുറേ അങ്ങോട്ട് ഭഗവാനിലേക്ക് കൂടുതൽ അടുത്താൽ നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാം നിയന്ത്രിക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചോളും. അർജുനന് അങ്ങനെയാണ് ചെയ്തത്. അതുപോലെ അപ്പോൾ ഭക്തിപൂർവം സേവനവും ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം എന്ന് മനസ്സിലാക്കും കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിൻ്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം നേടുന്നു. അപ്പോൾ ആ തുടക്കത്തിൽ ഭൗതികതയോടുള്ള ആസക്തി വിടുതലാവും. അപ്പോൾ എന്താവും? ഭഗവാൻ മാത്രമുള്ളൂ നമുക്ക് എന്നുള്ളൊരു ചിന്ത വരും. അനന്യ ചിന്തയോ മാം എന്നുള്ളത്. അതായത് സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്. ശ്വേതാസുര ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുകയാണ്, സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സഭൂമിം വിശ്വതോ വൃത്താത്യാദിഷ്ടദശാങ്കുലം പുരുഷ ഏവേകം സർവം യദ്ഭൂതം യച്ഛ ഭവ്യം ഉദാമൃതത്യശേഷാനോ യദന്നേനാതിരോഹതി എന്നാണ് പറയുന്നത്. അതായത് ഒരു ജീവിയുടെ ശരീരത്തിലെ മുഖ്യ ഘടകം ദർശന ശ്രവണ ഭാഷണ ശക്തികളല്ല, ചിന്താശക്തി പോലുമല്ല, പ്രാണനാണ് സർവപ്രവർത്തനങ്ങളുടെയും കേന്ദ്രം. അവിടെയാണ് ഭഗവാൻ വാസുദേവനാണ് സർവഭൂതജാലങ്ങളുടെയും മുഖ്യ സത്ത. ശരീരത്തിന് ദർശന ശക്തിയുണ്ട്, ശ്രവണ ഭാഷണ ശക്തിയുണ്ട്, ചിന്താശക്തിയുണ്ട്. പക്ഷേ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമാണ് ഇതൊക്കെ ശരിയായ നിലയിൽ വരുള്ളൂ. അപ്പൊ പരിപൂർണ ജ്ഞാനം സിദ്ധിച്ച ഭക്തൻ അദ്ദേഹത്തിന് സ്വയം സമർപ്പിതനാവുന്നു. നമ്മൾക്ക് എപ്പോഴും ഭഗവാനെ കുറിച്ച് പറയാനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും പൂർണ്ണമായിട്ട് സന്തോഷം ഉണ്ടാവുക. അടുത്ത ശ്ലോകം ഇവിടെ പറയുന്ന ഭക്തി വളരെ വിരളമാണ്. ആത്മീയ ജീവിതം ശാശ്വതവും ആനന്ദദായകവുമായ പ്രവർത്തനങ്ങൾ നിറഞ്ഞതാണെന്ന് അവ്യക്തിത്വം ശൂന്യത മാത്രമല്ലെന്നും അറിയാം. അതായത് പൂർണ്ണമായ അറിവിൽ ഒരാളുടെ സാക്ഷാത്കാരം എന്താണ്? പരമദിവ്യോത്തമ പുരുഷനാണ് ആത്മീയ സാക്ഷാത്കാരത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. അതിനാൽ ഭഗവാനിൽ കീഴടങ്ങുന്നു എന്നാണ്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിക്കുന്നത് തിരിച്ചറിയുന്നു. അത് ചെയ്തു കഴിഞ്ഞാൽ എന്തു കിട്ടും? ഭൗതികതയോടുള്ള ആസക്തി വിടാൻ ശ്രമിക്കും നമ്മൾ. അപ്പോൾ പിന്നീട് മനസ്സിലാവുന്നു ആത്മീയ ജീവിതത്തിലും പ്രവർത്തനങ്ങളുണ്ടെന്ന്. ഭക്തിഭരിതമായ സേവനം, ഭഗവാനിൽ ആകൃഷ്ടനായി സ്വയം സമർപ്പിക്കുന്നു. ഉറക്കം വരണുണ്ടെന്നോന്ന് ചിലർക്കൊക്കെ. ഹരേ കൃഷ്ണ. ഉറക്കം ഹരേ കൃഷ്ണ വരണുണ്ടോ? മാതാജി.
ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസ് ലിങ്ക് കിട്ടിയില്ല മാതാജി. ഇട്ടിട്ടുണ്ടാവുമല്ലോ മാതാജി. അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. 2 പ്രാവശ്യം വന്നായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഞാനേ ഹരേ കൃഷ്ണ മാതാജി, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തപ്പോ ഇതിൽ നിന്ന് പോയായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. അത് ശരി. ചാറ്റ് ബോക്സിൽ ഉണ്ടാവും മാതാജി. ഇല്ല, ഒന്നുകൂടെ ഒന്ന് ഇട്ട് തരുമോ മാതാജി? ഇല്ല, ചാറ്റ് ബോക്സ് ഇല്ല. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തപ്പം ഞാൻ ഇതിൽ നിന്ന് പുറത്തു പോയി മാതാജി. പിന്നെ രണ്ടാമത് കേറിയതാ. വന്നിട്ട് മാതാജി വേഗം നോക്കിക്കോളൂ. ഇപ്പൊ ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി ഉണ്ട്. ഹരേ കൃഷ്ണ. മാതാജി, നമ്മുടെ അറ്റൻഡൻസ് എത്രയാണ് ശരിക്കും? സ്ട്രെങ്ത് സ്ട്രെങ്ത് വരുന്നത് മാതാജി 22 ആണ് വരുന്നത്. പക്ഷെ 19 പേരുള്ളല്ലോ. വരാത്തവര് ഇല്ല മാതാജി. വിളിച്ചു നോക്കണേ മാതാജി. ഹരേ കൃഷ്ണ. ഒരാള് മാതാജി ജസ്റ്റ് എക്സാം എഴുതാതെ ക്ലാസ് ആണെന്ന് പറഞ്ഞു. പിന്നെ ഒരു മാതാജി ലീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മാതാജി, ഒരു പ്രഭു ആയിരുന്നു ഉണ്ടായിരുന്നത്. പ്രഭുവിനെ പിന്നെ ഞാന് ഒന്നിനും കണ്ടിട്ടില്ല, എക്സാമിനും കണ്ടിട്ടില്ല, കുറച്ച് ക്ലാസ്സിന് കേറിയിട്ടുള്ളൂ. അതെ അല്ലെ. അപ്പൊ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ടേ? മാതാജി, ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ടേ? ഭക്തിശാസ്ത്രജ്ഞനെ വിളിച്ചു കയറ്റേണ്ട ഒരാവശ്യമില്ല. അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അവര് തനിയെ അത് കേറേണ്ടതാണ്. മാതാജി, ഞാൻ ക്ലാസ് അറ്റൻഡ് അപ്പൊ ഞാൻ ചെയ്യണ്ടോ? വിളിച്ചു കേൾക്കണ്ടാന്ന് വിചാരിച്ചു. ജസ്റ്റ് എന്താണ് പ്രശ്നം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ചോദിക്കാന്ന് മാത്രം. പക്ഷെ മാതാജി, ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ടേ? ഞാൻ ആബ്സെന്റ് അല്ല. അതൊക്കെ അറിയാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ 2 ദിവസം ലീവായിരുന്നു. ഇവിടെ തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാലയായിരുന്ന 2 ദിവസം ലീവായിരുന്നു. ഇന്ന് കേറി, ഇന്നലെയും മിനിയാന്നും. കൊഴപ്പില്ല മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാനും ഇന്നലെ കയറിയില്ലായിരുന്നു മാതാജി. ഞാനും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയിട്ട് വന്ന വഴിക്ക് എനിക്ക് ഭയങ്കര തലവേദന, ഛർദിലായി, ഹോസ്പിറ്റലിലായി പോയി. പിന്നെ ഒത്തിരി താമസിച്ചാ എത്തിയത്. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല മാതാജി. കുഴപ്പമില്ല മാതാജി. യൂട്യൂബില് ക്ലാസ് കേട്ടിട്ട് നോട്ട് എഴുതിയെടുക്കാം. കേട്ടു മാതാജി, കേട്ടു ഇന്നലത്തെ ക്ലാസ്. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 20 നമ്മൾക്കൊന്ന് നോക്കാം. കാമസ്തൈസ്തർ ഹൃദജ്ഞാന പ്രപദ്യന്തേന്യ ദേവതാ തം തം നിയമമാസ്ഥായ പ്രവൃത്യാനിയദാസ്വയ. തുടങ്ങി 25 വരെയുള്ളത്. ജ്ഞാനമില്ലാത്ത മറ്റുള്ളവര് ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തവാദികളെ കുറിച്ചുമാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. അതാണ് നോക്കാം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ ദേവിമാരെയും ദേവന്മാരെയും ഒക്കെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അതായത് ഭൗതികത മാലിന്യങ്ങളിൽ നിന്ന് മുക്തരായവരാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. അവർക്ക് ഭൗതിക അഭിലാഷങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മള് തുളസി മഹാറാണിയോട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണത് എന്ത് പറഞ്ഞുണ്ടാ? എന്തെന്നാണ് നമ്മൾ തുളസി മഹാറാണിയോട് പ്രാർത്ഥിക്കുക? മിണ്ടണില്ലല്ലോ. എന്താ പ്രാർത്ഥിക്കുക തുളസി മഹാറാണിയോട്? പാപങ്ങളിൽ നിന്ന് മുക്തി. മാതാജി പറഞ്ഞേ. കൃഷ്ണഭക്തി തരാൻ. യെസ്, അതാണ്. കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവതേ നമോ നമഃ. അല്ലെ? വൃന്ദായേ തുളസി ദേവ്യായ പ്രിയായേ കേശവസ്യ കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവതേ നമോ നമഃ. നമുക്ക് കൃഷ്ണഭക്തി തരണേ, ഭഗവാനില് ഭക്തി ഉണ്ടാവണേ. നമ്മൾ ദേവിയുടെ അമ്പലത്തിൽ പോണോണ്ട് കുഴപ്പമില്ല. നമ്മൾ എന്താ അവിടെ ചെന്നിട്ട് പ്രാർത്ഥിക്കേണ്ടത്? ഭഗവാനില് അല്ലേ? സഹോദരനാണ് അവിടെ, ഭഗവാന്റെ പെങ്ങളാണ് ദേവി. അപ്പൊ പറയണം ഭഗവാനില് ഭക്തി തരണേ. എപ്പോഴും നമ്മുടെ ഉള്ളില് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആ മന്ത്രമാണ് നമ്മളുടെ മൂലമന്ത്രമായിട്ട് നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എവിടെ ഏത് ദേവിയുടെ അടുത്ത് ഇപ്പൊ പൊങ്കാലിടാൻ പോയി, അവിടെ തീ കൂട്ടുമ്പോഴും എന്തായിരിക്കും മനസ്സിൽ വരുന്ന മന്ത്രം? എന്തായിരിക്കും?
ഹരേ കൃഷ്ണ അങ്ങനെ തന്നെ വരുന്ന മാതാജി. എല്ലാ ക്ഷേത്രത്തിൽ പോയാലും ഇപ്പൊ അങ്ങനെ തന്നെയാ വരുന്നത്. വരുള്ളൂ. അതാണ്. അപ്പൊ നമ്മള് വിചാരിക്കും, അയ്യോ ദേവീനെ പ്രാർത്ഥിച്ചില്ലല്ലോ. ഇല്ല, കുഴപ്പമില്ല. ദേവിക്ക് അതാണ് സന്തോഷം. ദേവിക്ക് അതാണ് സന്തോഷം. ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോ ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോള് ദേവിക്ക് സന്തോഷാവും. അപ്പൊ നമ്മള് ദേവീനെ പ്രാർത്ഥിച്ചോളൂ. പക്ഷെ നമ്മുടെ ഉള്ളില് ദേവിയോട് എന്താ പ്രാർത്ഥിക്കണ്ടേ? എനിക്ക് ഒരു ലോട്ടറി കിട്ടണേ, അല്ലെന്നുണ്ടെങ്കിൽ 1 പവൻ സ്വർണം മേടിക്കാൻ പറ്റണേ. ഇപ്പൊ 1 പവൻ സ്വർണം മേടിക്കാന്ന് വെച്ചാൽ ഏറ്റവും വലിയ ലക്ഷപ്രഭു ആയാലേ പറ്റുള്ളൂ, അല്ലെ? മുന്നത്തെ പോലെ ഒന്നല്ല. ഒരു ലക്ഷപ്രഭുവിനേക്കാളും കൂടുതൽ കാശ് കിട്ടിയാൽ മാത്രമേ സ്വർണം മേടിക്കാൻ പറ്റുള്ളൂ 1 പവന്റെ. അപ്പൊ എന്ത് പറയണം? അതല്ല പ്രാർത്ഥിക്കേണ്ടത് നമ്മള്. പ്രാർത്ഥന ഭൗതികതയാകില്ല മാതാജി. അത് ഭൗതികതയാണ്. അപ്പൊ എന്ത് വേണം? കൃഷ്ണൻ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എന്ന് വെച്ചാല് 14 ലോകത്തിന്റെ നായകൻ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ നമ്മൾക്ക് എന്തിനാ ഈ 1 പവന്റെ സ്വർണം? എന്ത് വേണമെങ്കിലും തരാനായിട്ട് കഴിവുള്ള ഒരാള് നമ്മുടെ കൂടെ ഉണ്ട് എന്ന്, ഒരു ബാങ്കർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി ഓരോരുത്തരടുത്ത് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. നമ്മള് ഭഗവാനിൽ പ്രാർത്ഥിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനം നടത്തിയാല് നമ്മൾക്കുള്ളത് മുഴുവൻ, നമ്മുടെ എന്താവശ്യമുണ്ടോ അതൊക്കെ തനിയേ നടക്കും. അപ്പൊ അതിനെ കാണിക്കുന്ന ശ്ലോകങ്ങളാണ് ഇനി വരുന്നത്. അകാമ സർവകാമോവ മോക്ഷ കാമോ ഉദാരതി തീവ്രേണ ഭക്തി യോഗേന യജേത പുരുഷ പരം. ആ ഭഗവാനെ നമ്മളെ വേറൊന്നുമില്ലാണ്ട് ഭക്തിയോടെ പൂജിക്കുക. എന്താണ് നമ്മൾ കാലത്ത് തന്നെ 3 മണിക്കായാലും എഴുന്നേറ്റ് നാമം ചൊല്ലണത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതിന്റെ അർത്ഥം എന്താ? ഹരേ എന്ന് വെച്ചാൽ ആരെയാണ് വിളിക്കണേ? രാധാദേവി. രാധാദേവിയോട് പറയാണ്, ഭഗവാന്റെ സേവയില് എന്നെ കൂടെ ഉൾപ്പെടുത്തണേ. ആ സേവ ചെയ്തു കഴിഞ്ഞാല് പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കിട്ടേണ്ട ആവശ്യമില്ല. രാമ, അതായത് ഭഗവാന്റെ ജ്യേഷ്ഠൻ, അല്ലാണ്ട് ത്രേതായുഗത്തിലെ രാമനല്ല അവിടെ വിളിക്കണത് നമ്മള്. ഇത് വിളിക്കണത്. രാമോട് പറയാണ്, എന്നെ കൂടി രാധാദേവിയോട് പറഞ്ഞിട്ട് എന്നെ കൂടി ഈ സേവയില് ഉൾപ്പെടുത്തണേന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ റെക്കമെൻഡ് ചെയ്യണം. റെക്കമെൻഡേഷൻ ലെറ്ററുമായിട്ടാണ് നമ്മൾ പോണത്. രാധാദേവിയുടെ, അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ റെക്കമെൻഡേഷൻ ലെറ്ററിലാണ് നമ്മൾ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്തായാലും രാധാദേവി പറഞ്ഞാൽ ഭഗവാൻ കേൾക്കാതിരിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് രാധാദേവിനെ കൂട്ടുപിടിച്ചിട്ട് പോണത്. അതാണ് നമ്മുടെ മഹാമന്ത്രമാണത്. അപ്പൊ എന്താണ് വേണ്ടത്? ഏകലേ ഈശ്വര കൃഷ്ണ ആരസ ബഭ്രത. ചൈതന്യ ചരിതാമൃതത്തിലും പറയുന്നുണ്ട്, ഒരു ശുദ്ധ ഭക്തന്റെ അഭിലാഷപൂർത്തിക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ ദേവന്മാരെ സമീപിക്കാറില്ല. എവിടെ പോയാൽ മതി? ഈ ദേവന്മാർക്ക് എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുന്നതും ആര് തന്നെയാണ്? കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ നമുക്ക് നേരിട്ട്, ഇപ്പൊ നമ്മൾക്ക് പ്രധാനമന്ത്രിയായിട്ട് കുറച്ചൊരു അടുപ്പുണ്ടെന്ന് വിചാരിക്കുക. പ്രധാനമന്ത്രിയുടെ ബന്ധത്തിലുള്ള ഒരാളെ നമ്മൾക്കറിയാം. അപ്പൊ നമ്മള് ഇവിടത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെയോ മുഖ്യമന്ത്രിനെ ഒന്നും കാണേണ്ട ആവശ്യമില്ല, നേരെ നമുക്ക് പ്രധാനമന്ത്രിനെ കണ്ടൂടെ? അതുപോലെയാണ് ഈ ദേവന്മാര് ഒക്കെ ഉള്ള കഴിവുകളൊക്കെ കിട്ടുന്നത് ആരിൽ നിന്നാണ്? ഭഗവാൻ തന്നെയാണ് കൊടുക്കുന്നത്. ചോദിച്ചാല് ഇവർക്കൊക്കെ ഇതൊക്കെ കൊടുത്തോളൂ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ നേരിട്ട് നമുക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് എന്താണോ അർഹതയുള്ളത് അതാണ് തരിക. നമ്മൾക്ക് അർഹതയുള്ളതിനനുസരിച്ചുള്ള അനുഗ്രഹം ഭഗവാൻ തരും. നമ്മൾ വിചാരിക്കും, ഭഗവാന് കണ്ണില്ലേ, ഞാൻ എത്ര നാളായി ഈ ഭഗവാന് വേണ്ടി മാല കെട്ടിയിടണ്, അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെ കുറെ കണക്കുകൾ. ഒരു ചീട്ടും കൊണ്ടാണ് നമ്മൾ അമ്പലത്തിൽ പോവുക. ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒന്നും പറയണ്ട, അതെല്ലാം നമ്മുടെ പരമാത്മാവായിട്ട് ഭഗവാൻ അറിയണുണ്ട്. എന്ത് പറഞ്ഞാൽ മതി? എന്നെ കാത്തോളണേ, ഇത്ര മാത്രം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ആ സേവനത്തില് എന്നെയും കൂടി ഉൾപ്പെടണം. എനിക്ക് സേവ ചെയ്യാനോ ഒന്നും പറ്റണില്ല. ഇപ്പൊ നമ്മൾ ഈ ചെയ്യണത് തന്നെ സേവയാണ്. എന്താണ്? ഭഗവാന്റെ വാണിയാണ് ഇവിടെ ചർച്ച ചെയ്യണത്.
അപ്പൊ ഭഗവാൻ ഇന്നതൊക്കെ ഓരോ ശ്ലോകത്തിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്നായിക്കഴിഞ്ഞാല് നമ്മള് അറ്റത്തില് എത്തിക്കോളും എന്നുള്ളതറിയാം. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധയോടുകൂടി കേൾക്കാം. ഇനി അടുത്ത ഒരു ശ്ലോകം എടുക്കാനായിട്ടുള്ള സമയമില്ല. ഉണ്ടല്ലോ അല്ലേ? 18 ഉള്ളൂ. 8:30 വരെ അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയണ ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. എന്നിട്ടോ ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഞാനാണ്. അതാണ് 21ാമത്തെ ശ്ലോകത്തിൽ പറയണ. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതമിച്ഛതി തസ്യ തസ്യാജലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. അതിന്റെ വിവർത്തനം ആര് വായിക്കും? ഞാൻ വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. ഈശ്വരൻ എല്ലാ അതായത് എന്താണ്? നമ്മൾക്ക് ആ ദേവതയിൽ ഇപ്പൊ ശിവനെയാണ് ചിലര് ആരാധിക്കുക, ചിലര് ദേവീനെ ആരാധിക്കും, ചിലര് കാലഭൈരവനെ ആയിരിക്കും ആരാധിക്കണേ, ചിലര് സരസ്വതീനെ, ചിലര് ഗണപതിനെ. ആ വിശ്വാസം കൊടുക്കുന്നതും സഹായിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എന്താണ്? അവരിൽ നിന്ന് തിരിച്ച് ഭഗവാനിലേക്ക് ഏതെങ്കിലും ഒരു ജന്മം എത്തിപ്പെടുന്ന ഭഗവാന് നല്ല ഉറപ്പുണ്ട്. ഇനി മിനി മാതാജി അതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിച്ചേ. മാതാജി. ഈശ്വരൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭൗതിക സുഖേച്ഛുവായ ഒരാൾ തന്റെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ ഉതകുന്ന വിഭവങ്ങൾക്കായി ദേവന്മാരെ സമീപിക്കാൻ ഉള്ളഴിഞ്ഞ് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ സർവഹൃദയസ്ഥനായ പരമാത്മാവെന്ന നിലയിൽ അതറിയുകയും അതിനു വേണ്ടുന്ന സൗകര്യങ്ങൾ നൽകുകയും ചെയ്യും. സർവജീവജാലങ്ങളുടെയും പരമപിതാവായ അദ്ദേഹം അവയുടെ സ്വാതന്ത്ര്യത്തിൽ കൈവെക്കുകയില്ലെന്ന് മാത്രമല്ല, എല്ലാ ഭൗതിക അഭിലാഷങ്ങളും നിറവേറ്റാൻ സൗകര്യങ്ങൾ നൽകുകയും ചെയ്യുന്നു. സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖാനുഭവത്തിനു വേണ്ടി വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്നതെന്നും അങ്ങനെ അവരെ മായാവലയത്തിൽ പതിക്കുവാൻ അനുവദിക്കുന്നതെന്തിനാണെന്നും ചിലർ ചോദിച്ചേക്കാം. ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ലെന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. അതെ, എല്ലാവർക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതനുസരിച്ച് മറ്റെന്തും ത്യജിക്കുകയും കൃഷ്ണനെ ശരണം പ്രാപിക്കുകയുമാണ് കർത്തവ്യം. അതുമാത്രമേ മനുഷ്യനെ സംതൃപ്തനാക്കുകയുള്ളൂ. ദേവന്മാരും വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അതായത് നമ്മൾ എന്ത് ചെയ്യും? മറ്റ് ദേവന്മാരെ പ്രാപിക്കുമ്പോൾ ഭഗവാൻ അതിനുള്ളതും തരും. അതിന് സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ജ്ഞാനിയാണ് നമ്മളെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇപ്പം ഇതിലുള്ളവരൊക്കെ ജ്ഞാനികളുടെ ലെവലിലേക്ക് എത്തി. എന്തുകൊണ്ടാണ്? ശാസ്ത്രങ്ങൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യണത്. പഠിച്ചൊരിക്കലും തീരൂല. ഭഗവാന്റെ വാണി നമുക്ക് ഒരിക്കലും ഇപ്പൊ ലെവൽ 1 നമ്മൾ ഭഗവത്ഗീത പഠിച്ചു, ലെവൽ 2 പഠിച്ചു. ഇവിടെ വരുമ്പോഴും ഇതൊക്കെ ഒരു പുതിയ അറിവായിട്ട് നമ്മൾക്ക് തോന്നുകയാണ് അല്ലേ? പിന്നെ അത് പുതിയ ഓരോന്നും ഭാവാർത്ഥം വായിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നോ? കഴിഞ്ഞ ക്ലാസ്സിലൊന്നും ഇതൊന്നും അത്ര അങ്ങോട്ട് മനസ്സിലായില്ലല്ലോ എന്ന് വിചാരിക്കുക. ഇനി നിങ്ങൾ ഭക്തിശാസ്ത്രി കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ക്ലാസ് എടുത്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെയും ഒരു 10 പ്രാവശ്യം വായിച്ചാലേ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് കിട്ടുള്ളൂ. അതാണ് ഈ ഭാവാർത്ഥം, ശ്രീല പ്രഭുപാദന്റെ ഭാവാർത്ഥത്തിന്റെ ഒരു പ്രത്യേകത. ഇങ്ങനെ വായിക്കുമ്പോൾ എന്ത് നല്ല കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഭഗവത്ഗീതനെ നമുക്ക് താഴത്ത് വെക്കാൻ തോന്നില്ല, അത്ര അധികം കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്ത് വേണം നമ്മള്? പത്നി ലാഭത്തിന് നമ്മൾ ശിവനെ പ്രാർത്ഥിക്കും. ഉമാമഹേശ്വരന്മാരെ കല്യാണമൊന്നും ശരിക്ക് കഴിയാൻ സമയമായി കഴിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ശിവനെ പ്രാർത്ഥിക്കും. അതേപോലെ പഠിപ്പിന് വേണ്ടി നമ്മൾ സരസ്വതീനെ പ്രാർത്ഥിക്കും. അങ്ങനെ ഓരോ ദേവതമാരോടും ദേവന്മാരോടും പ്രത്യേക വിഘ്നങ്ങള് തടസ്സമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ആരെയാണ് പ്രാർത്ഥിക്കുക? വിഘ്നേശ്വരനെ ഗണേശനെ പ്രാർത്ഥിക്കും അല്ലെ? ഗണേശനെ പ്രാർത്ഥിക്കും. അങ്ങനെ ഓരോരോ ഇതെല്ലാം കൃഷ്ണന്റെ വിശ്വരൂപം കാണുമ്പോ ഈ ദേവന്മാരൊക്കെ മൂപ്പര ശരീരത്തിലുള്ളവർ തന്നെയായിരുന്നു. അർജുനന് മനസ്സിലാവും എല്ലാ ദേവന്മാരും തന്നെ. അപ്പൊ ഇതിൽ തന്നെ ഒരു ശ്ലോകം ഉണ്ട്, ദേവന്മാരെ പ്രാർത്ഥിക്കുന്നവര് ദേവലോകത്ത് പോകും, ശിവനെ പ്രാർത്ഥിക്കുന്നവര് ശിവന്റെ ലോകത്ത് പോകും, അതേപോലെ ബ്രഹ്മാവിനെ പ്രാർത്ഥിക്കുന്നവര് ബ്രഹ്മലോകത്തിൽ വരും, അങ്ങനെ പോകും. പക്ഷേ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവര് ഭഗവാന്റെ കൂടെ ജീവിക്കും. അങ്ങനെയാണ് ഒരു ശ്ലോകം ഉള്ളത്. ഭഗവാനെ പ്രാർത്ഥിച്ചാല് ഭഗവാനോടൊപ്പം ജീവിക്കും. അതായത് ഭക്തിയുത സേവനത്തില് ഭഗവാൻ നമ്മളെ കൂടി ഉൾപ്പെടുത്തും. അതാണ് ഏറ്റവും പ്രധാനം. അടുത്ത ശ്ലോകം വായിക്കാം നമുക്ക്. അത് ബാക്കി ഭാഗം അതിന്റെ തന്നെ കാര്യങ്ങളാണ്. സതയാ ശ്രദ്ധയാ ആ ശ്ലോകം ഒന്ന് വായിച്ചേ. ആര് വായിക്കാം? ശ്ലോകം വായിക്കാനും ഇപ്പൊ വിവർത്തനം അടിപൊളിയായിട്ട് ഭാവാർത്ഥമൊക്കെ നന്നായിട്ട് വായിക്കാനുണ്ട്. നല്ല മിടുക്കൻ കുട്ടികൾ തന്നെയാണ്. വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹതേ ലഭതേ ച തദ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി, നന്നായിട്ട് വായിച്ചു. അതാണ് അങ്ങനെ വിശ്വാസം ഉറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. നമ്മള് ദേവന്മാരെ ആരാധിച്ചിട്ട് നമ്മൾക്ക് മഹേശ്വരനെ ആരാധിച്ചു, നല്ലൊരു മംഗല്യം കിട്ടി. അപ്പോൾ അത് കൊടുക്കുന്നതും ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഭഗവാന്റെ അനുവാദമില്ലാതെ ദേവന്മാർക്ക് സ്വഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റാനാകുന്നില്ല. എല്ലാ വിഭവങ്ങളും കൃഷ്ണന്റേതാണെന്ന സത്യം ജീവാത്മാക്കൾ മറന്നേക്കാമെങ്കിലും ദേവന്മാർ ഒരിക്കലും മറക്കാറില്ല. ദേവന്മാർക്കറിയാം ഞങ്ങള് ഈ കൊടുക്കണത് ഭഗവാന്റെ അക്കൗണ്ടിൽ നിന്ന് അത് മൈനസായി പോവാണ് എന്നുള്ളത് അറിയാം. അപ്പൊ അതിനാൽ ദേവാരാധനയും അതിൽ നിന്ന് നേടാവുന്ന അഭിലാഷപൂർത്തിയും ദേവതമാരിൽ നിന്നല്ല ലഭിക്കുന്നത്, ഭഗവാന്റെ നിശ്ചയത്താലാണ് അതുണ്ടാവുന്നത്. ബുദ്ധി കുറഞ്ഞവർ ഇതറിയാതെ വിഡ്ഢികളെ പോലെ ഫലകാംക്ഷയായിട്ട് നമ്മളോട് പറയും, ഇന്ന അമ്പലത്തിൽ പോയാൽ ഇന്ന കാര്യം സാധിക്കും. അങ്ങനെ അവിടെ ഒരു സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക, അല്ലെങ്കിൽ അവിടെ ഒരു ശത്രു സംഹാരം നടത്തുക, ഉടനെ അടുത്ത ആളുടെ വീട്ടില് ഇന്ന അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടും അതിൻ്റെ പിന്നാലെ. അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യാനോ ഒന്നും ചിന്തിക്കാനോ പോലും പാടില്ല അല്ലെ. ഭക്തിപൂർവകമായ ഭഗവത് സേവനവും ദേവാരാധനയും ഒരേ നിലവാരമുള്ളവയല്ല. ദേവാരാധന എന്ന് വെച്ചാൽ ഭൗതികമാണ്. അതാണ് അടിവരയിട്ട് വായിക്കേണ്ടത്. ദേവാരാധന ഭൗതികമാണ്, ഭഗവാന്റെ സേവനമാണ് ആധ്യാത്മികമായത്. ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിച്ചേ മാതാജി, സൗദാമിനി മാതാജി. ലാസ്റ്റ് പാരഗ്രാഫ്. ഹരേ കൃഷ്ണ മാതാജി. ദൈവസന്നിധിയിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ജീവന് വിഘ്നങ്ങളാണ് പ്രാപഞ്ചിക തൃഷ്ണകൾ. അതുകൊണ്ട് ബുദ്ധി കുറഞ്ഞവർക്ക് നൽകപ്പെടാറുള്ള ഭൗതിക വിഭവങ്ങളും സുഖങ്ങളും ഒരു ശുദ്ധ ഭക്തന് കിട്ടാറില്ല താനും. തന്മൂലം മൂഢന്മാർ ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടുന്നതിനേക്കാൾ ഉത്തമം പ്രാപഞ്ചികമായ ദേവന്മാരെ സേവിക്കലാണെന്ന് കരുതിപ്പോരുന്നു. ഹരേ കൃഷ്ണ. അതാണ്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം തുടങ്ങി നാളെ ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് തോന്നണം. ആകെ എത്ര ശ്ലോകം ഉണ്ട് ഇതിൽ? 30 ശ്ലോകം. 30 ശ്ലോകമാണ്. അപ്പൊ 7 ശ്ലോകം നമുക്ക് നാളെ എടുക്കാം. ഓക്കെ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर